നമസ്കാരം, മലയാളം എക്സ്പ്രസിലേക്ക് സ്വാഗതം. ഇ പി ജയരാജൻ സി പി ഐക്കെതിരെ പറഞ്ഞ ഒരു പ്രസ്താവനയുണ്ട്, നമ്പൂതിരിയുടെ വെളിച്ചത്തിൽ വാര്യരുടെ ഊണ്. സി പി ഐക്ക് എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അനുയോജ്യമായ ഒരു ഡയലോഗ് ഇ പി പറഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രമല്ല, മുൻപ് സഖാവ് എം എ ബേബിയും സി പി ഐയെ കുറിച്ച് പറഞ്ഞു, നാവടക്കൂ പണിയെടുക്കൂ എന്ന് ശ്രീമതി ഇന്ദിരാഗാന്ധി പറഞ്ഞപ്പോൾ അത് അക്ഷരം പ്രതി പാലിച്ചവരല്ലേ നിങ്ങൾ, നിങ്ങളാണോ ഞങ്ങളെ പഠിപ്പിക്കാൻ വരുന്നത് സിദ്ധാന്തങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞു. ക്ഷുഭിതനായാണെന്ന് പറഞ്ഞു. സി പി ഐ ഇടതുമുന്നണിയുടെ ഭാഗമാണ്, അഭിവാജ്യ ഘടകമാണ്, അവർ ഭരണത്തിൻ്റെ കൂടെ നിൽക്കുന്നവരാണ്, ക്യാബിനറ്റ് പദവിയുള്ളവരാണ്, ക്യാബിനറ്റ് പദവിയിലിരിക്കുന്ന മന്ത്രിമാർ അവർക്കുണ്ട്, അവർക്ക് നിരവധിയായ 15 താഴാതെയുള്ള നിയമസഭാ സാമാജികരുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ സി പി ഐക്ക് പരിഗണനയില്ല എന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും സമ്മേളനത്തിൽ വിളിച്ചു കൂവുന്നത് ശരിയായിട്ടുള്ള കാര്യമാണോ, സമയോചിതമായ കാര്യമാണോ എന്ന് പലപ്പോഴും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എൽ ഡി എഫ് എന്നാൽ കൂട്ടുത്തരവാദിത്തമുള്ള ഒരു മുന്നണിയാണെന്നും സി പി ഐ തുല്യമായ ഉത്തരവാദിത്തം എടുത്തില്ലെങ്കിൽ പോലും തങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള ഉത്തരവാദിത്തമെങ്കിലും നിറവേറ്റണം എന്നുള്ളതാണ് സി പി എമ്മിൻ്റെ എക്കാലത്തെയും പരാതി. സി പി എം അതൊരു പരാതിയുടെയും പരിഭവത്തിൻ്റെ പേരിൽ പറയുന്നതാണ്, അല്ലാതെ ആജ്ഞാനുവൃത്തിയുടെ രീതിയിലേക്ക് പോകുന്ന സംവിധാനമല്ല. പക്ഷെ പലപ്പോഴും സി പി ഐ അത് തെറ്റായി വ്യാഖ്യാനിക്കുന്നു, തെറ്റായി ഏറ്റെടുക്കുന്നു. കാനം രാജേന്ദ്രൻ ഇപ്പോൾ പിണറായി വിജയനെതിരെ ഒന്നും പറയുന്നില്ല എന്നുള്ളതാണ് കോൺഗ്രസ്സുകാരുടെ ഏറ്റവും വലിയ വിഷമം. മനോരമയും മറ്റ് പത്രങ്ങളും ഒക്കെ എഴുതി പിടിപ്പിക്കുന്ന കാനം രാജേന്ദ്രൻ എന്തുപറ്റി, പണ്ടൊക്കെ പിണറായിയെ നഗശികാന്തം വിമർശിക്കുന്ന കാനം രാജേന്ദ്രൻ മുട്ടുമടക്കി എന്നൊക്കെയാണ്. അല്ല, കാനം രാജേന്ദ്രൻ ഇടതുപക്ഷ നേതാവല്ലേ, അദ്ദേഹം പിണറായി വിജയനെ എന്തെങ്കിലും പറയേണ്ട കാര്യമുണ്ടോ? ലീഗ് നേതാവ് കോൺഗ്രസ്സുകാരെ ആരെങ്കിലും എന്തെങ്കിലും പറയൂ? അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ കേന്ദ്രീകരിച്ചായിരിക്കും. ചില ആളുകൾ ലീഗിനെതിരെ പ്രതികരിക്കുന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ ഉണ്ട്, അതല്ലാതെ പൊതു ഒരു നിലപാടെടുക്കും. കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ സി പി എമ്മിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു പോലും. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് ഒടുവിൽ നിരവധി വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന സി പി ഐയുടെ മന്ത്രിമാർ, പ്രത്യേകിച്ചും ഭക്ഷ്യവകുപ്പും റവന്യൂ വകുപ്പും ഒക്കെ സി പി ഐയുടെ കയ്യിലാണല്ലോ, ഇതിലെയൊക്കെ മന്ത്രിമാരെ അസംതൃപ്തരാണ്. ക്യാബിനറ്റ് ഡിസിഷൻ എല്ലാം ഒറ്റയ്ക്കാണ് എടുക്കുന്നത്, പിണറായി വിജയന്റെ ധാർഷ്യവും ധിക്കാരവുമാണ്. പിണറായി വിജയനാണ് ഏകപക്ഷീയമായി നിലപാടെടുക്കുന്നത്. സി പി എം മന്ത്രിമാർക്കാണ് വലിയ വകുപ്പുകൾ, സി പി ഐക്ക് വകുപ്പുകളൊന്നുമില്ല, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. മന്ത്രിസഭാ പുനഃസംഘടന വന്നപ്പോൾ സി പി ഐക്ക് മന്ത്രിസഭയിൽ 4 എന്നുള്ള പ്രാതിനിധ്യം ഒരു ഇഞ്ച് പോലും കുറഞ്ഞില്ല, ആകെ ഒരു ചെറിയ വകുപ്പ് കുറഞ്ഞു. അതിന് കാരണമുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന് ജലവകുപ്പ് വകുപ്പ് കൊടുക്കുമ്പോൾ സ്വാഭാവികമായും സി പി ഐയുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു വകുപ്പ് കടമെടുത്തല്ലേ മറ്റുള്ളവർക്കും കൂടെ കൊടുക്കാൻ കഴിയുകയുള്ളൂ. അതെന്താണ് മനസ്സിലാക്കാത്തത്? പക്ഷേ എന്നിട്ട് പോലും സി പി ഐയുടെ ക്യാബിനറ്റ് റാങ്കിലോ പേഴ്സണൽ സ്റ്റാഫിലോ ഒന്നും അംഗങ്ങളെ കുറച്ചില്ല. ആരോഗ്യവകുപ്പിൽ പേഴ്സണൽ സ്റ്റാഫുകൾ എടുത്തത് സി പി ഐയോട് ചോദിച്ചിട്ടല്ല, ഏകപക്ഷീയമാണ് പോലും എടുത്തിരിക്കുന്നത്. അങ്ങനെയൊക്കെ നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ സി പി ഐയുടെ സഹായമില്ലാതെ ഇടതുപക്ഷത്തിന് ഭരിക്കാനുള്ള ഭൂരിപക്ഷം ഇപ്പോഴുണ്ട്. പക്ഷെ അത് അഹങ്കാരത്തോടെ സി പി എം പറയുന്നില്ലല്ലോ. സി പി എം ഒരിക്കലും സി പി ഐയെ തള്ളി പറഞ്ഞിട്ടുമില്ല. പക്ഷേ ചില കാര്യങ്ങൾ കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ സി പി എമ്മിലെ നേതാക്കൾ കഴിയില്ല. അവർ അടിയന്തരാവസ്ഥ കാലഘട്ടത്തെയും ക്രൂരമായ മർദ്ദനങ്ങളെയും ഒക്കെ അതിജീവിച്ച് പുറത്തു വന്നവരാണ്. സഖാവ് പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ അങ്ങനെ വന്നവരാണ്. അവർക്കാർക്കും സി പി ഐയുടെ ഈ മനോഭാവത്തെ കണ്ടിട്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ല. ബിനോയ് വിശ്വത്തിനെ പോലെയോ അല്ലെങ്കിൽ അതിനകത്തുള്ള മുല്ലക്കര രത്നാകരനെ പോലെയോ ഒരു മിതത്വവാദികളായ സി പി ഐ നേതാക്കളല്ല എല്ലാവരും. സഖാവ് സി ദീപാകരൻ പോലും അങ്ങനെ സി പി എമ്മിനെതിരെ അടച്ചാക്ഷേപിക്കുന്ന രീതിയിൽ പറഞ്ഞിട്ടില്ല. എന്തെങ്കിലും മന്ത്രിസഭയിൽ പരിഭവം ഉണ്ടെങ്കിൽ മന്ത്രിസഭയ്ക്ക് അകത്ത് വെച്ചോ അല്ലെങ്കിൽ പാർട്ടി വേദികളിലോ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ യോഗം ചേരുമ്പോഴും ഒക്കെ പറയുന്നതിന് പകരമാണ് നിരവധിയായ വിഷയങ്ങൾ ഇങ്ങനെ സ്വയം പല്ലിൽ കുത്തി നാറ്റിക്കുന്നത് പോലെ ഇങ്ങനെ വെച്ച് വിളമ്പുന്നത് കോൺഗ്രസ്സുകാർക്ക് കൊടുക്കാൻ വേണ്ടി. ഇത് കോൺഗ്രസ്സുകാരെ സഹായിക്കാനോ ബി ജെ പിയെ സഹായിക്കാനോ വേണ്ടിയല്ലേ ചെയ്യുന്നത് എന്ന് തിരിച്ച് സി പി എം ചോദിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? സി പി എമ്മിന്റെ സംവിധാനമല്ല എൽ ഡി എഫിന്റെ എന്ന് പറയാൻ കഴിയുമോ? സി പി എം അല്ലേ ഏറ്റവും വലിയ പാർട്ടി, യു ഡി എഫ് എന്നാൽ കോൺഗ്രസ് അല്ലേ അതിലെ ഏറ്റവും വലിയ പാർട്ടി. അതുപോലെ മുന്നണിയുടെ ഭാഗമായിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടിയുടെ നയങ്ങൾ അവിടെ ആവിഷ്കരിക്കും. അതിനകത്ത് എന്തെങ്കിലും തിരുത്തലുണ്ടെങ്കിൽ ആകാം. സി പി ഐക്ക് സ്വന്തമായി ജയിക്കാൻ കഴിയുന്ന സീറ്റുകൾ കേരളത്തിൽ എത്ര എണ്ണം ഉണ്ട്? എന്നാൽ സി പി എം ശക്തമായി നിന്നാൽ അവർക്ക് സംവിധാനങ്ങൾ ഇല്ലെങ്കിൽ പോലും അവർക്ക് ജയിക്കാൻ കഴിയുന്ന നിരവധിയായ സീറ്റുകൾ കേരളത്തിലുണ്ട്. എന്നിട്ടും ഒരു മുന്നണിയും തള്ളി പറഞ്ഞിട്ടില്ല, കാരണം എല്ലാവരുടെയും വോട്ട് സി പി ഐ എമ്മിന് വേണം. വർഗീയ പ്രീണനമില്ലാത്ത മതനിരപേക്ഷരായ മുഴുവൻ ആളുകളുടെയും വോട്ട് വേണം എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു പ്രസ്ഥാനം സി പി ഐയെ തള്ളി പറയില്ല. പക്ഷേ ചില രീതിയിൽ ചൊറിയൽ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ചൊറിച്ചിൽ നടക്കുമ്പോൾ
അവിടെ തിരിച്ചു മാന്തുമ്പോൾ അതിനെ ഞങ്ങളെ കയറി മാന്തി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കൃത്യമായ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോകേണ്ടതാണ്. അതിൽ കാനം രാജേന്ദ്രന്റെ നിലപാടുകളിലൊക്കെ മാറ്റം വന്നെങ്കിൽ പോലും ചില അണികൾക്ക് അത് പറഞ്ഞാൽ മനസ്സിലാകില്ല. അതുകൊണ്ടാണ് കണ്ണൂരിൽ ഒരു നേതാവ് പറഞ്ഞത്, സി പി ഐയിലെ കണ്ണൂരിലെ ഘടകം പോലും ശരിയായ രീതിയിലല്ല പോകുന്നത്, ഇടതുപക്ഷത്തിനോട് കൂറ് കാണിക്കുന്ന രീതിയിൽ നിൽക്കുന്നതിന് പകരം ഒരു തിരുത്തൽ ശക്തിയാണ് ഞങ്ങൾ എന്ന വലിയ മിടുക്കോടുകൂടി നിൽക്കുമ്പോൾ സി പി എം പലതും പറഞ്ഞെന്നിരിക്കും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.